എല്ലാവർക്കും MM.2.0ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എ ലവ് സോ റൊമാൻറ്റിക് എന്ന ഡ്രാമയുടെ എപ്പിസോഡ് നമ്പർ 6 ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിനെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റായി ലഭിക്കൂ. സോ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ നമ്മുടെ ഗുയാങ്ങും സുഷിയും കൂടി ഇങ്ങനെ നടക്കുകയാണ്. ആ ടൈം അവിടെ ഒരു സാധനം കാണുമ്പോൾ ഗുയാങ്ങിന് പണ്ടത്തെ കാര്യങ്ങൾ ഓർമ്മ വരും. അപ്പോൾ സുഷിയോ എന്താന്ന് ചോദിക്കുമ്പോൾ അവൻ ഇല്ല ഒന്നും ഇല്ല എന്നൊക്കെ പറയും. അതിനുശേഷം അവർ രണ്ടുപേരും വീണ്ടും നടക്കുകയാണ്. ഗുഷി സുജോ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സുജോ എന്ന് പറയുമ്പോൾ ഫുട്ബോൾ ടൈപ്പ് ഒരു ഗെയിമാണ്. അതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ജോലിക്കാരൻ വന്നിട്ട് പറയുകയാണ് ഒരു കത്തുണ്ടെന്ന്. അവൻ അത് വായിച്ചു വെക്കുമ്പോൾ അവൻ്റെ അമ്മ രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് ഇവിടെ തിരിച്ചു വരുമെന്ന് പറയും. അപ്പോൾ അവൻ പറയുകയാണ് ഞാൻ എൻ്റെ ജോലിയിലെല്ലാം കംപ്ലീറ്റ് ആക്കി, പക്ഷേ അമ്മയ്ക്ക് സുജോ ഇഷ്ടമല്ല എന്നല്ല ഇങ്ങനെ പറയുക. അപ്പോൾ അവൻ്റെ ജോലിക്കാരനും പറയുകയാണ് ഉടനെ വരുമെന്നെല്ലാം ചോദിക്കുമ്പോൾ അവനും ആ ഉടനെ വരും എന്നൊക്കെ പറയും. നമ്മുടെ ഗുയാങ്ങിൻ്റെ അമ്മയും ഗുഷിയുടെ അമ്മയും വേറെ വേറെയാണ്. അപ്പോൾ ഒരു ഡോറ് കാണുമ്പോൾ സുഷി അറിയാണ് ഈ ഡോറൊക്കെ പൊളിക്കുക എനിക്ക് അറിയാമെന്ന് പറഞ്ഞ് അവളത് ചെയ്യാൻ പോവാണ്. ആ ടൈം ഗുയാങ് അവിടെ തലവേദന എടുത്തിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ സുഷി വന്ന് നോക്കുമ്പോൾ അവനിങ്ങനെ തണുത്തിട്ടിരിക്കുക. അപ്പോൾ അവൻ പറയുകയാണ് എനിക്ക് തണുക്കുന്നെന്ന്. അപ്പോൾ അവൾ അവളുടെ ഡ്രസ്സ് ഊരി ഇങ്ങനെ കൊടുക്കുകയാണ് അവന്. അപ്പോൾ അവൻ പറയും എനിക്ക് തണുത്തുകൊണ്ടേ ഇരിക്കുകയാണെന്ന്. അപ്പോൾ നമ്മുടെ സുഷിയോ എൻ്റെ അടുത്ത് ചാരി ഇരിക്കുന്നെല്ലാം പറഞ്ഞ് അവളിങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ ഗുയാങ് പറയുകയാണ് എന്നെ വിട്ടിട്ട് പോവില്ലേ അമ്മ എന്നല്ല. അപ്പോൾ സുഷിയോ ഇല്ല ഞാൻ നിന്നെ വിട്ട് എങ്ങും പോവില്ല, ഇവിടെ തന്നെ ഉണ്ട് എന്നെല്ലാം പറയും. ഗുഷി സുഷിയോയെ കാണാനായിട്ട് വരുമ്പോൾ അവിടെയുള്ള പണിക്കാരെല്ലാം ഇങ്ങനെ ഒരിടത്തോട്ട് പോകുന്നതാണ്. അവൻ ചോദിക്കുകയാണ് ഇങ്ങോട്ട് പോകുകയാണെന്ന്. അപ്പോൾ പറയുകയാണ് സുഷിയോയെ കാണാനില്ല, ഗുയാങ് അങ്ങോട്ട് പോയിരിക്കുകയാണെന്നെല്ലാം പറയും. അപ്പോൾ ഞാനും വരാമെന്നെല്ലാം പറഞ്ഞ് ഗുഷിയും പോവുകയാണ്. അപ്പോൾ നമ്മുടെ സുഷിയോടെ സൗണ്ട് കേട്ടിട്ട് ഗുഷി എന്താ പെട്ടെന്ന് അവിടെ ഇവിടെ സുഷിയുണ്ടെന്നെല്ലാം ഇങ്ങനെ പറയും. അങ്ങനെ അവർ എന്താ അകത്തേക്ക് ഡോറ് പൊളിച്ച് കയറുകയാണ്. അപ്പോൾ നമ്മുടെ ഗുയാങ് ഇങ്ങനെ തണുത്തിരിക്കുന്ന കണ്ടിട്ട് അവർ പെട്ടെന്ന് ഗുയാങ്ങിനെ കൊണ്ടുപോകും. അപ്പോഴാണ് നമ്മുടെ സുഷിയോയ്ക്ക് മനസ്സിലാവുന്നത് ഗുഷി എന്ന് പറയുമ്പോൾ ഗുയാങ്ങിൻ്റെ അനിയനാണെന്നുള്ള കാര്യം. അവളും അത് ചോദിക്കുമ്പോൾ അവൻ പറയുകയാണ് അത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ വരുമ്പോൾ അവൾ പറയുകയാണ് ഞാൻ പിന്നെ വരാം, ഗുയാങ്ങിൻ്റെ കൂടെ ഇപ്പം ഞാൻ പോയേ പറ്റൂ എന്നെല്ലാം പറഞ്ഞ് അവൾ അങ്ങോട്ട് പോവും. അങ്ങനെ അവിടെ ഡോക്ടർ വരുമ്പോൾ എന്താ നമ്മുടെ സുഷിയോയെ പുറത്താക്കുകയാണ്. അടുത്ത ദിവസം ഈ ജോലിക്കാരെ എല്ലാവരെയും നിർത്തിയിട്ട് സുഷിയ്ക്ക് പണിയെടുത്ത എല്ലാവർക്കും ഒരു 3 മാസത്തേക്ക് ശമ്പളം പകുതിയായിരിക്കും എന്ന് പറയാം. അപ്പോൾ നമ്മുടെ സുഷി ഒയ്യോ പെട്ട് ഇനിയിപ്പോൾ അവരെ കണ്ണിപ്പെടാതെ ഓടാന്നെല്ലാം പറഞ്ഞ് അവൾ അവിടെ നിന്ന് ഓടുകയാണ്. അവൾ ഗുയാങ്ങിനെ കാണാൻ ചെല്ലുമ്പോൾ അവൻ്റെ വേലക്കാരൻ എന്താ സമ്മതിക്കില്ല, നീ കാണണ്ടെന്നെല്ലാം പറയാം. അവളിങ്ങനെ വിഷമിച്ചിട്ട് നടന്നു പോകുമ്പോൾ ജോലിക്കാരെ ടീമില്ലേ അവർക്ക് അവളെ വിളിക്കുകയാണ്. എന്നിട്ട് അവളുടെ അടുത്ത് പറയുകയാണ് നീ ഗുയാങ്ങിനെ രക്ഷിച്ചു എന്ന് ഞങ്ങൾ അറിഞ്ഞു, നീയും ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളാണ്, ഗുയാങ്ങിനെ രക്ഷിച്ചുകൊണ്ട് തന്നെ നിന്നെ ഞങ്ങൾ ഇനി പണിയൊന്നും തരില്ല, നീ പേടിക്കൊന്നും വേണ്ടെന്നെല്ലാം പറയാം. അപ്പോൾ അവൾ ചോദിക്കുകയാണ് എന്ത് നിങ്ങൾ ഗുയാങ്ങിനെ ഇത്രയും സ്നേഹിക്കുന്നതെന്ന്. അപ്പോൾ അവർ പറയുകയാണ് ഇങ്ങനെ എൻ്റെ ഫാമിലി ഇത്രയും കഷ്ടപ്പെട്ടിരുന്നപ്പോൾ ഗുയാങ്ങാണ് എനിക്ക് ജോലി തന്നതും എനിക്ക് ഇത്രയും ശമ്പളമൊക്കെ തന്നതും ഗുയാങ്ങാണ്, ഗുയാങ് ഭയങ്കര പാവമാണ്, അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഗുയാങ്ങിനെ കുറിച്ചിട്ട് നല്ല മാത്രം പറയാം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ സുഷിയൊക്കെ ഗുയാങ്ങിൻ്റെ അടുത്ത് പാവമൊക്കെ തോന്നി അപ്പം പാവമൊക്കെ ആയിരുന്നല്ലേ എന്നൊക്കെ വിചാരിക്കുകയാണ് നമ്മുടെ സുഷിയോ. അന്ന് രാത്രി നമ്മുടെ സുഷി എന്താ ഗുയാങ്ങിനെ ഇങ്ങനെ വരച്ചൊക്കെ വെച്ചിട്ട് അവനെക്കുറിച്ച് ഇരുന്ന് ആലോചിക്കുകയാണ്. അതിനുശേഷം അവനെ കാണാൻ വേണ്ടി ഒളിച്ചു പോവാണ്. അപ്പോൾ വേലക്കാരൻ എന്താ അവിടെ നിന്ന് പോകുന്ന ടൈം അവൾ നൈസാ റൂമിൽ കയറും. അതിനുശേഷം നമ്മുടെ ഗുയാങ്ങിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവന് എണീക്കുന്നു തോന്നുമ്പോൾ അവൾ പെട്ടെന്ന് പോകാൻ പോവും. അതിനുശേഷം അവിടെ തന്നെ ഇരിക്കുകയാണ്. പെട്ടെന്ന് നമുക്ക് എന്താണ് അവിടെ ഇങ്ങനെ കുറേ നേരം ഇരിക്കുമ്പോൾ അവളും അവിടെ ഇങ്ങനെ കിടന്നുറങ്ങും. അന്ന് നമ്മുടെ സുഷിയോ അവിടെ ആയിരിക്കും കിടന്നുറങ്ങുന്നത്. അടുത്ത ദിവസം രാവിലെ എണീക്കുമ്പോൾ അവൾ ഇത്രയും നേരം പോയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പയ്യെ പോവാൻ നിൽക്കുമ്പോൾ നമ്മുടെ ഗുയാങ് എണ്ണീട്ടിട്ട് എന്താ നീ ഇവിടെയും ചോദിക്കുക. അപ്പോൾ അവളും ഞാൻ വൃത്തിയാക്കാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞ് അവിടെ വൃത്തിയാക്കിയിട്ട് ഞാൻ ഇനി പോകുന്നു എന്നെല്ലാം പറയും. അപ്പം നമ്മുടെ ഗുയാങ് അവളെ പിടിച്ച് നിർത്തുകയാണ്. അവൾ പറയുകയാണ് അല്ല ഒരു പെണ്ണിങ്ങനെ ആൻ്റെ റൂമിൽ ഇരിക്കുന്നത് ശരിയല്ല എന്നല്ല. അപ്പോൾ ഗുയാങ് ചോദിക്കും അപ്പോൾ ഗുഷിയുടെ കൂടെ നീ നടക്കുന്നതൊന്നും നിനക്കൊരു പ്രശ്നമില്ല അല്ലേ, നീ എൻ്റെ കൂടെ നിന്നാലാണ് നിനക്ക് പ്രശ്നം എന്നൊക്കെ പറയും. അപ്പോൾ അവൾ പറയും ഇല്ലല്ല അങ്ങനെയൊന്നുമില്ല, ഞാൻ ഗുഷിയുടെ കൂടെ ഒന്നും നടന്നിട്ടൊന്നുമില്ല, ജസ്റ്റ് ഞങ്ങൾ ഫ്രണ്ട്സാണ് അത്രമാത്രം, അന്ന് ഞങ്ങൾ ജസ്റ്റ് കറങ്ങാൻ പോയി അത്രയേ ഉള്ളൂ എന്നെല്ലാം ഇങ്ങനെ പറയും. അപ്പോൾ അതിനുശേഷം നമ്മുടെ സുഷിയെ കുറച്ച് നാണിച്ചൊക്കെ ഇങ്ങനെ പുറത്ത് വരികയാണ്. ആ ടൈമും ഗുഷിയെ കാണും. അപ്പോൾ ഗുഷി ഇങ്ങനെ ഞാനിങ്ങനെ പറയാത്ത കള്ളം പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വരികയാണ്. അപ്പോൾ അവൾ പറയുകയാണ് ഇല്ലില്ല എനിക്കറിയാം നിങ്ങൾ പണക്കാർക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണും, നിങ്ങൾക്കിങ്ങനെ നീ ഒരു നല്ലവനാണ് നിനക്കിങ്ങനെ നീ പണക്കാരനാണ് അതുകൊണ്ട് ആരും മിണ്ടില്ല എന്നൊക്കെ വിചാരിച്ച് നീ ഇങ്ങനെ പാവപ്പെട്ടവരെ കണക്ക് നടക്കുകയാണ്, എനിക്കറിയാം നിങ്ങളൊക്കെ പ്രോബ്ലംസ് എനിക്കറിയാം എന്നൊക്കെ അവൾ വലിയ ഡയലോഗ് അടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗുഷി പറയുകയാണ് അതുമാത്രമല്ല നീ അന്വേഷിക്കുന്ന നിൻ്റെ ആയില്ലേ അത് ഞാനല്ല ഗുയാങ് ആണെന്നിങ്ങനെ പറയും. അവളും
ഓ അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങളെന്നൊക്കെ വിചാരിച്ചിട്ട് അവളിരുന്ന് ആലോചിക്കുകയാണ്. ഒരു പണക്കാരിയായാൽ പിന്നെ ഇവിടുത്തെ റാണിയായാൽ പിന്നെ കുറേ ജോലികളുണ്ടല്ലേ, എനിക്ക് എത്രമാത്രം ശമ്പളം കിട്ടും, തോകികൾ കാണും, നല്ല ഡ്രസ്സ് കാണും, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് ആലോചിച്ച് കൂട്ടുകയാണ്. എല്ലാവരും എന്നെ മുതലാളി അമ്മ എന്നൊക്കെ വിളിക്കും എന്നൊക്കെ വിചാരിച്ച് കുറേ ഇങ്ങനെ ആലോചിച്ച് കൂട്ടും. അവളും ഇങ്ങനെ ആലോചിക്കുകയാണ്. അവൾ ചെന്നിട്ട് ഗുയാങ്ങിൻ്റെ അടുത്ത് ഇത് ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ പറയുകയാണ് ഈ പൊട്ടി പെണ്ണിനെ പിടിച്ചോണ്ട് പോകാൻ. അങ്ങനെ അവൾ ഇതൊക്കെ ആലോചിച്ചിട്ട് ആകെ ഫുൾ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. ആ ടൈമാണ് മറ്റേ ജോലിക്കാരി രണ്ടുപേരും ഇങ്ങനെ ഗുയാങ്ങിനെ സെറ്റാക്കാനായിട്ട് ഒരു ബുക്കൊക്കെ അവളുടെ കയ്യിലുണ്ട്. അതിൽ കുറേ ലവിൻ്റെ ട്രിക്സൊക്കെ ഉണ്ട്, പഠിച്ച് വായിച്ച് നമുക്ക് ഗുയാങ്ങിനെ സെറ്റാക്കാം എന്നൊക്കെ പറയുന്നേക്കുന്നത്. അവളെന്താ ആ ബുക്ക് കംപ്ലീറ്റ് അടിച്ച് മാറ്റും നൈസായിട്ട്. അതിനുശേഷം അവൾ ഈ ബുക്കിൽ ഓരോ പോയിൻറ്റ്സ് എഴുതി വയ്ക്കുകയാണ്. എന്നിട്ട് ആലോചിച്ച് നോക്കിയിട്ട് ആ ഇത് ശരിയാവില്ല ഇത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാം വെട്ടിക്കളയാണ്. അങ്ങനെ ഇനി എന്ത് ചെയ്യുന്നൊക്കെ ഓർത്ത് ഫുൾ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ് നമ്മുടെ സു ഷിയോ. അപ്പോൾ നമ്മുടെ ഗൂഷി എന്താ സൂജോ കളിക്കാൻ പോവുകയാണ്. അപ്പോൾ അവൻ്റെ കോച്ച് അടുത്ത ദിവസം മാച്ചുള്ള കാര്യം നിനക്കറിയാലോ, നീ എന്തായാലും വേണം, നീ വന്നേ പറ്റൂ എന്നെല്ലാം പറയാം. അപ്പോൾ അവനും ആ ഞാൻ വരാമെന്നെല്ലാം ഇങ്ങനെ പറയും. സൂഷിയോ മുത്തശ്ശിക്ക് മരുന്ന് കൊടുക്കാൻ പോവാണ്. മുത്തശ്ശി മരുന്ന് കഴിപ്പുണ്ടോ, ഞാൻ തേൻ ഇപ്പോൾ എടുത്തുകൊണ്ട് വരാമെന്ന് പറയുമ്പോൾ മുത്തശ്ശി അറിയാണ് ഞാൻ മരുന്നൊക്കെ എപ്പോഴേ കഴിച്ചു എന്ന്. അപ്പോൾ അവൾ പറയുകയാണ് സോറി മറന്നു പോയെന്നല്ല. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ് എന്താ നിൻ്റെ മനസ്സിൽ ഇത്രയൊക്കെ ആലോചിക്കാൻ കിടക്കുന്നത്. അപ്പോൾ അവൾ എന്താ കുറച്ച് നാണിച്ചിട്ടൊക്കെ വന്ന് പറയുകയാണ് മുത്തശ്ശി രണ്ട് പേര് ഭയങ്കര അടിയാണ്, എന്നാൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുകയൊക്കെ ചെയ്യും, ഇവരെങ്ങനെയാണ് മുത്തശ്ശിയെ ഒന്നിക്കുക എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ് ആ എൻ്റെ മാനറിന് പ്രണയമൊക്കെ തുടങ്ങിയോന്നെല്ലാം ചോദിക്കുമ്പോൾ അവൾ പറയും ഇല്ല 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 ഞാൻ ഒരു ബുക്ക് വായിച്ചു അതുകൊണ്ട് ഇങ്ങനെ ചോദിച്ചതാണെന്നെല്ലാം പറയും. അപ്പോൾ മുത്തശ്ശി അറിയാണ് അതൊക്കെ അതിൻ്റേതായ സമയത്ത് നടന്നോളൂന്ന്. അപ്പോൾ അവളും പറയുകയാണ് അത് തന്നെ, ഞാൻ ഗുയാങ്ങിൻ്റെ കൂടെ ഫുൾ ടൈം ഇരുന്ന അതിൻ്റേതായ ടൈമിൽ ഞങ്ങൾക്ക് റൊമാൻസൊക്കെ വരുമെന്നൊക്കെ ഓർത്ത് അവളും ഹാപ്പി ആവും. നമ്മുടെ സൂഷി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചിൻചാങ് വന്നിട്ട് അവളുണ്ടാക്കിയ ഒരു മുട്ടായി കൊടുക്കും. അവളും അതിങ്ങനെ കൊടുത്തിട്ട് പറയുകയാണ് നീ എന്നോട് ക്ഷമിക്കണം പ്ലീസ്, ഞാൻ ഇനി ഒരിക്കലും ചെയ്യില്ല, നമുക്ക് ഫ്രണ്ട്സ് ആവാന്നെല്ലാം പറയും. അപ്പോൾ നമ്മുടെ സൂഷി എന്താ ഈ മുട്ടായി കഴിച്ചിട്ട് ആ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ എനിക്ക് ഒന്നും പറ്റില്ല, നീ ഒരു 10 എണ്ണമെങ്കിലും ഉണ്ടാക്കി തന്നാലേ ഞാൻ നിൻ്റെ അടുത്ത് ക്ഷമിക്കുകയുള്ളൂ. അപ്പോൾ അവളും ചോദിക്കുകയാണ് നീ ക്ഷമിച്ചോ. അപ്പോൾ നമ്മുടെ സൂഷി പറയുകയാണ് ആ എനിക്ക് നിൻ്റെ അടുത്ത് ഒരു ദേഷ്യവും ഇല്ല എന്നല്ല. ഗുയാങ് ഡോക്ടറിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അതിനുശേഷം ഡോക്ടറിൻ്റെ അടുത്ത് അവന് വന്ന ഓർമ്മകളൊക്കെ പറയുകയാണ്. ഇങ്ങനെ വാനറ് അവനെ ഒരു ദിവസം വന്ന് വിളിച്ചു, വിളിച്ചിട്ട് അവൻ്റെ അമ്മ അവിടെയാണുള്ളതെന്നൊക്കെ പറയും. അപ്പോൾ അവനും എന്താ പോയി അമ്മയെ കാണുമ്പോൾ അമ്മ പറയുകയാണ് ഗുയാങ് നീ വന്നോ, നീ നിൻ്റെ ഡ്രസ്സ് ആരെയും തൊടാനൊന്നും സമ്മതിക്കരുത് എന്നൊക്കെ പറഞ്ഞാണ്. അതിനുശേഷം ആൾക്കാർ വരുമ്പോൾ പെട്ടെന്ന് അവൻ്റെ കൈ കടിക്കുകയാണ്. അപ്പോൾ അവർ വന്നിട്ട് നമ്മുടെ ഗുയാങ്ങിനെ രക്ഷിക്കാൻ വേണ്ടി അവളെ പിടിച്ചുകൊണ്ട് പോകും. അവളെ എല്ലാവരും ഒരു പ്രാന്തിയായിട്ട് അടച്ചിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവൻ പറയുകയാണ്, ഇതൊക്കെ എനിക്ക് ഓർമ്മ വന്നതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡോക്ടർ പറയും ഇതൊക്കെ ശരിക്കുള്ള കാര്യമാണെന്ന് നിനക്ക് എങ്ങനെ അറിയാമെന്നില്ല. അപ്പോൾ നമ്മുടെ ഗുയാങ് പറയുകയാണ് അതിനുശേഷം ഞാൻ ഇതുവരെ എൻ്റെ തുണി അങ്ങനെ ആർക്കും തൊടാനൊന്നും കൊടുത്തിട്ടില്ല, ഇതെന്തുകൊണ്ടായിരിക്കും ഇത് ശരിയല്ലേ എന്നൊക്കെ അവനിങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ ഗൂഷിയുടെ അമ്മ അങ്ങോട്ട് വരികയാണ്. അവളും എന്താ അന്നത്തെ കണക്കൊക്കെ നോക്കിയിട്ട് ആ മാസത്തിലെ കണക്ക് കുറച്ച് കൂടുതലാണ് കഴിഞ്ഞ മാസത്തിലെ കാട്ടിയും, പിന്നെ അധികമായിട്ട് പൈസയൊക്കെ ചിലവാക്കിയിട്ടുണ്ട്, എന്തിനങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കണക്ക് നോക്കുന്ന ആളെന്താ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സൂഷിയോയും ചുൻസാങ്ങും കൂടെ ഇരുന്ന് കാണുമായിരിക്കും. ഗൂഷി എന്താ ഇതൊന്നും അറിയാതെ ഇങ്ങനെ ഇരുന്ന് സൂചോ കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അവനും അറിയാണ് അവൻ്റെ അമ്മ വന്നോന്ന്. അവൻ പെട്ടെന്ന് ഇതൊക്കെ ഒളിപ്പിക്കാൻ നോക്കുമ്പോൾ അവൻ്റെ ജോലിക്കാരൻ പറയുകയാണ് ഇവിടുന്നും കണ്ടുപിടിച്ചിട്ടുണ്ട് ഇവിടുന്നും കണ്ടുപിടിച്ചിട്ടുണ്ടെന്നെങ്കിൽ. അങ്ങനെ ലാസ്റ്റ് അവ അതെല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ട് നൈസ പോവുകയാണ് അമ്മയെ കാണാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ഗൂഷിയുടെ അമ്മ എന്താ ഗുയാങ്ങിനെ കാണുകയാണ്. അതിനുശേഷം അവനൊരു സാധനമൊക്കെ ഇങ്ങനെ കൊടുക്കും വാങ്ങിച്ചുകൊണ്ട് വന്ന്, എന്നിട്ട് അവൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറ്റി പറയുകയാണ്. അപ്പോൾ അവനും ആ നന്നായിട്ട് തന്നെയാണ് ജോലി പോകുന്നത്, അതിങ്ങനെ നന്നായിട്ട് നടക്കുന്നുണ്ട്, ഇതിങ്ങനെ നന്നായിട്ട് നടക്കുന്നുണ്ട് എന്നെല്ലാം പറയാം. അപ്പോൾ അവളും എന്താ കുറച്ച് ആക്കിയിട്ടായിരിക്കും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ടൈം നമ്മുടെ ഗൂഷി അങ്ങോട്ട് വരും. അപ്പോൾ അതോടെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. അപ്പോൾ എല്ലാ എപ്പിസോഡും മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. താങ്ക് ഫോർ വാച്ചിങ്.